ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മാംഗോ സ്മൂത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാൻ നല്ല പഴുത്ത മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഒരു 3 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തു. ഇനി നല്ല തണുത്ത പാല്, ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച പാലാണ് കേട്ടോ, 2 ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് എന്നിട്ട് ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഞാൻ 3/4 ഗ്ലാസ് വീതമാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 3/4 ഗ്ലാസ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വാനില ഐസ്ക്രീമാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ഐസ്ക്രീം വേണോ യൂസ് ചെയ്യാം. ഐസ്ക്രീം ഇട്ട് കഴിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാൽ കുറച്ചുകൂടി കൂടുതലിട്ട് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് സ്പൂണിൽ കോരി കഴിക്കാനാണെങ്കിൽ ഇത്രയും കട്ടിയായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. ഇതിപ്പം കസ്കസ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ കസ്കസൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചേർത്തതേ ഉള്ളൂ. കുറച്ച് വാനില എസൻസ് കൂടെ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ മാംഗോ സ്മൂത്തി റെഡിയായി. അപ്പം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം മാങ്ങയൊക്കെ ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പം നിങ്ങളിത് മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എന്താ പറയുക, നല്ല കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാം കണ്ട് കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഡിയേഴ്സ്.